ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു എസ് ടീം വ്ളോഗ്സ്. ഇന്ന് ഞാൻ ശരിക്കും പറഞ്ഞ ഒരു സാഡ് ടോപ്പിക്കാണ് ഫോർ ദ ഫോർഡ് ലവേഴ്സ്. ബിക്കോസ് ഞാനൊരു ഫോർഡ് ലവറാണ്. ഞാനൊരു ഓൺ ചെയ്യണ പറഞ്ഞ ഈക്കോ സ്പോട്ടാണ് ഫോർഡിൻ്റെ. സോ ഇപ്പോഴാണ് ഞാൻ റീസെൻ്റ്ലി ഒരു ന്യൂസ് കേട്ടത് ദാറ്റ് ഫോർഡ് മാനുഫാക്ചറിങ് ഇന്ത്യയിൽ നിർത്തുകയാണ്. ഫോർഡിൻ്റെ മെയിൻ മാനുഫാക്ചറിങ് യൂണിറ്റ് ഒന്ന് ചെന്നൈയിലാണ്, പിന്നെ ഒന്ന് ഗുജറാത്തിലാണ്. സോ രണ്ടും ഐ തിങ്ക് ഒന്ന് ഈ മാസം ക്ലോസ് ചെയ്യും, നെക്സ്റ്റ് വൺ ഈസ് അടുത്ത വർഷം ഇനീഷ്യലി അവർ ഷട്ട് ഡൗൺ ചെയ്യാനുള്ള പ്ലാനിങ്ങൾ. അത് നല്ലൊരു ഇതല്ല. ശരിക്കും പറഞ്ഞാൽ ഒരു നല്ല വണ്ടി, ഒരു നല്ല വണ്ടിയുടെ ബ്രാൻഡാണ് നമ്മുടെ മാനുഫാക്ചറിങ് ഒരു യൂണിറ്റ് എന്ന് പറഞ്ഞ് ഫുൾ ക്ലോസ് ചെയ്ത് പോണേ. ഫോർഡിൻ്റെ വണ്ടിയുടെ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ ഫോർഡിൻ്റെ വണ്ടി ഡ്യൂറബിളാണ്. സേഫ്റ്റി, സെക്യൂരിറ്റി അതല്ലാണ്ട് ഗിമ്മിക്സ് ഇല്ല. അവർ അഡ്വർടൈസ്മെൻറ്റ്സിന് കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാണ്ട്, ഗിമിക്സിലേക്കൊന്നും അഡ്വർടൈസ്മെൻറ്റും ഗിമിക്സിലേക്കൊന്നും അധികം പുഷ് ചെയ്യാണ്ട് അവർ ആക്ച്വൽ വണ്ടീൻ്റെ ക്വാളിറ്റിയാണ് അവർ ബാർഗെയിൻ ചെയ്യണം മാർക്കറ്റിൽ. സോ കുറേ ഞാനും ഈ വണ്ടി മേടിച്ചിട്ട് ഇപ്പോൾ 7 മാസമാണുള്ളൂ. ഇപ്പോൾ 10,000 kilometers ഫസ്റ്റ് സർവീസ് കഴിഞ്ഞു, സെക്കൻഡ് സർവീസിലേക്ക് കയറാൻ പോണം. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഞാൻ റിസർച്ചും ചെയ്തതും ടെസ്റ്റ് ഡ്രൈവ് ചെയ്തതും ഒക്കെ വണ്ടികൾ പറഞ്ഞു കഴിഞ്ഞാൽ എസ് യു വി, മിനി എസ് യു വി സെഗ്മെൻറ്റ്സ്, എസ് സി എസ് യു വി സെഗ്മെൻറ്റ്സ് ആണ് എല്ലാം ടെസ്റ്റ് ഡ്രൈവ് ചെയ്തു. അതിലെല്ലാത്തിനും ഏറ്റവും ബെറ്ററായി ഫീൽ ചെയ്തത് എനിക്ക് ഫോർ ഷുവർ ഇക്കോ സ്പോട്ടാണ്. നമ്മൾ എത്രയോ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ പല കാര്യങ്ങളും ആലോചിക്കുമല്ലോ. സോ ഞാൻ കംപ്ലീറ്റ് റിസർച്ച് അതിനെ ബേസ് ചെയ്ത് ആർ എൻ ഡീസ്, അതേമാതിരി ടെസ്റ്റ് ഡ്രൈവ്സ്, അതേമാതിരി അതിൻ്റെ റിവ്യൂസ്, അതേമാതിരി ഓണർഷിപ്പ് റിവ്യൂസ് എല്ലാം 3 മാസത്തോളം നിന്നിട്ടാണ് ഞാൻ ഫോർഡ് ഇക്കോ സ്പോട്ടിലേക്ക് പോയത്. ബിക്കോസ് 12 lakhs അകത്ത് ഫോർഡ് ഇക്കോ സ്പോട്ട് ഡെലിവർ ചെയ്യണ ഓരോരോ സാധനങ്ങൾ, ഇൻഫാക്ട് അത് സ്പെസിഫിക്കേഷൻസ് ആയിക്കോട്ടെ, ടെക്നിക്കാലിറ്റി ആയിക്കോട്ടെ, അതേമാതിരി അവർ പ്രൊവൈഡ് ചെയ്യണ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ക്വാളിറ്റി, അതേമാതിരി വണ്ടിയുടെ ക്വാളിറ്റി, ഡ്യൂറബിലിറ്റി, ഇതൊക്കെ വളരെ നല്ലതാണ്. സോ ബേസിക്കലി വാട്ട് ഹാപ്പൻസ്, ഞാൻ ഇത്രയും റിസർച്ചൊക്കെ ചെയ്തപ്പോൾ എനിക്ക് സോണറ്റ് എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. അതല്ലാണ്ട് നമ്മുടെ മഹീന്ദ്ര XUV 300 ഒരു ചായ്വ് ഉണ്ടായിരുന്നു. ബട്ട് ഞാൻ എൻ്റെ ഒരു സീനിയർ, എൻ്റെ ഒരു സാറിൻ്റെ ഫോർഡ് ഇക്കോസ്പോട്ടാണ് ആദ്യം ഓടിച്ചു നോക്കിയത്. ആ സമയത്താണ് എനിക്ക് മനസ്സിലായത് ഇതിൻ്റെ ഒരു പൊട്ടൻഷ്യൽ. സോ അതുവരെ ഞാൻ ഓടിക്കാത്തൊരു വണ്ടിയാണ്, അപ്പോൾ എനിക്കതൊരു ഇഷ്ടമല്ലായിരുന്നു ശരിക്കും പറഞ്ഞു. പക്ഷേ ഒന്ന് ഞാൻ മേടിച്ചതിന് ശേഷം, ഓടിക്കാൻ തുടങ്ങിയതിന് ശേഷം പിന്നെ ഞാൻ ഐ എം ലിറ്ററലി ഫാൻ ഓഫ് ദിസ് ബ്രാൻഡ് ആസ് വെൽ ആസ് കാർ. പക്ഷേ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഒരു നല്ലൊരു ബ്രാൻഡ് ഇന്ത്യ വിട്ട് പോയി, ഇറ്റ്സ് ബീൻ ഓൾമോസ്റ്റ് 25 years ഫോർഡ് നമ്മുടെ ഇന്ത്യയിൽ സെർവ് ചെയ്തിട്ടുണ്ട് ആസ് എ മാനുഫാക്ചറർ. അത് നമുക്കൊരു ഡ്രോബാക്കാണ് ശരിക്കും പറഞ്ഞാൽ. ഒരു 25 വർഷം പഴയ മാനുഫാക്ചറർ ഇവിടുന്ന് പോവുകയാണെന്ന് എല്ലാം വൈൻഡ് ഓഫ് ചെയ്തിട്ട്, ഒരു നല്ല ഗുഡ് ന്യൂസ് അല്ല. എനിവേസ് ലെറ്റ് സീ എന്താ ഉണ്ടാവുന്നത്. സോ ഇതൊരു അപ്ഡേറ്റ് ആയിരുന്നു. ഞാനൊരു കംപ്ലീറ്റ് ഇക്കോ സ്പോർട്ടിൻ്റെ ഒരു ഫുൾ ഫങ്ഷനിങ് ഒരു വ്ളോഗ് ഉണ്ടാക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നു. എൻ്റെ ഇടയ്ക്കാണ് ഈ ന്യൂസ് വന്നത്, അപ്പോൾ പിന്നെ അങ്ങനെ മൂഡ് മുഴുവൻ കേടുവന്നു. അപ്പോൾ ഞാൻ അതൊരു വച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ വിചാരിച്ചു ഈ ഒരു ടോപ്പിക്കിൽ ഡിസ്കസ് ചെയ്യാം. സോ കുറേ കമ്മ്യൂണിറ്റി ഉണ്ട് ഫോർഡിൻ്റെ, കുറേ ലവേഴ്സ് ഉണ്ട്, അതേമാതിരി കുറേ ഈ വണ്ടിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. സോ അവരെല്ലാവരും കമൻറ്റ് ചെയ്യുക, ഇതിന് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിനെക്കുറിച്ചുള്ള അഭിപ്രായം പറയുക. ഫോർ ഷുവർ എല്ലാവരും വീഡിയോസ് ഉണ്ടാക്കണം, സോ ദാറ്റ് അറ്റ്ലീസ്റ്റ് ഓക്കെ വൈൻഡ് ഓഫ് ചെയ്യണ മുമ്പ് ഫോർഡ് അറിയട്ടെ നമുക്ക് വണ്ടിയോടുള്ള ഇഷ്ടം, അവരുടെ ബ്രാൻഡിനോടുള്ള ഇഷ്ടം. സോ ഫോർഡ് ഈസ് പ്രോമിസിങ്, അവർ അവരുടെ സർവീസസും കാര്യങ്ങളൊക്കെ അതേമാതിരി ഇൻടാക്ട് ചെയ്ത് വെക്കുന്നു. എന്നാൽ പോലും ഇതുവരെ ഫോർഡിൻ്റെ എല്ലാം നല്ല എന്താ പറയുക, റേറ്റും കാര്യങ്ങളൊക്കെ വളരെ ഡീസൻ്റ് ആയിരുന്നു. പക്ഷേ ഇനി ഇഫ് ഇറ്റ് ഈസ് ഇമ്പോർട്ടിങ്, ഇമ്പോർട്ട് കാര്യങ്ങളൊക്കെ ഇനി വരാൻ പോകണം വെച്ചാൽ സർവീസ് ലാഗ്സും കാര്യങ്ങളും പിന്നെ റീസെയിൽ വാല്യൂ ഡൗൺ ആവും. സോ എനിക്ക് ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, ബിക്കോസ് ഇപ്പോഴാണ് ഞാൻ മേടിച്ചത്, 2021 വണ്ടിയാണ്. പിന്നെ പുതിയ വണ്ടിയുടെ അപ്ഡേഷനും വരുന്നുണ്ടായിരുന്നു, സോ അതും നിന്നു, അതും ക്യാൻസലായി. പിന്നെ ഈ വണ്ടിയെക്കുറിച്ച് ഒരു ചെറിയൊരു ഡിസ്ക്രിപ്ഷൻ തരികയാണെങ്കിൽ, ഈ വണ്ടി സൂപ്പറാണ്. ഞാൻ ഡെയിലി റൂട്ട് അല്ലെങ്കിൽ ഡെയിലി റൂട്ടീനിൽ ഓടിക്കുന്ന വണ്ടികളുടെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറഞ്ഞു. പോസിറ്റീവ് കോൺസ് അങ്ങനെയൊന്നും ഞാൻ പറയില്ല. ആസ് എ ജെന്യൂൻ യൂസർ, ആസ് എ ഡ്രൈവിംഗ് പേഴ്സൺ, എനിക്കൊരു ദിവസം ഒരു 300 kilometers ഡ്രൈവ് ഉണ്ട്. ആ 300 kilometers ഡ്രൈവ് ഒരു സ്ട്രെസ്സും ഇല്ലാണ്ട് ഈ വണ്ടി എടുക്കും. ഞാൻ പല ക്രൈറ്റീരിയയിൽ വണ്ടി എടുത്ത് പോയിട്ടുണ്ട്. ഞാൻ ഇവിടുന്ന് കേരളത്തിൽ നിന്ന് തേനി വരെ പോയി, തമിഴ്നാടു, അത് കുറച്ചുകൂടി ഡിസ്റ്റൻസ് വരെ പോയിട്ടുണ്ട്. ഹിൽ സ്റ്റേഷൻ പോയിട്ടുണ്ട്, കംപ്ലീറ്റ്ലി ലോഡഡ് വണ്ടി പോയിട്ടുണ്ട്, ഓൾമോസ്റ്റ് 7 people. അതേമാതിരി ടെറൈൻസ്, അതേമാതിരി ഫോർ വീലല്ല എന്നാൽ പോലും ടെറൈൻസും നല്ല സ്മൂത്ത്ലി കവർ ചെയ്തിട്ടുണ്ട്.
ലോങ് ഡിസ്റ്റൻസ് വളരെ ഈസിയാണ്. 28 km പെർ ലിറ്ററിൻ്റെ ആവറേജ് വരെ എനിക്ക് കിട്ടിയിട്ടുണ്ട് ഡീസലിൽ. നോർമൽ റോഡിൽ ഇപ്പോൾ ഷോർട്ട് ഡിസ്റ്റൻസ് ഓടിക്കുകയാണെങ്കിൽ നമുക്ക് അധികം ആവറേജ് ഒന്നും കിട്ടില്ല, മാക്സിമം പോയാൽ 19, ബട്ട് 19 ഇസ് സ്റ്റിൽ എ ഗുഡ് ആവറേജ്. കുറച്ചുകൂടി സ്ട്രെസ് എടുത്ത് ഹൈവേയിലൊക്കെ പോയി കഴിഞ്ഞാൽ അറൗണ്ട് 28 ഇതുവരെ എനിക്ക് ഹയസ്റ്റ് കിട്ടി. ന്യൂട്രലിൽ പോവുകയാണെങ്കിൽ 22 വരെ എനിക്ക് കിട്ടിയിട്ടുണ്ട് എപ്പോഴും ആവറേജ്. സോ അതൊക്കെ ഒരു നല്ല ആവറേജാണ്. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നമ്മൾ കമ്പയർ ചെയ്യണം കുറേ ബ്രാൻഡ്സിനെങ്കിൽ, അവർ കോട്ട് ചെയ്യണ ആവറേജ് നമുക്ക് ആക്ച്വലി കിട്ടണം മീറ്റർ എറേസ് അതൊക്കെ വെച്ചിട്ടെങ്കിൽ. പക്ഷേ എനിക്ക് പേഴ്സണൽ ഒപ്പീനിയൻ, ഞാൻ ഓടിച്ച വണ്ടിയിൽ എനിക്കിതൊരു പ്രശ്നമില്ല. ഞാൻ ഓടിക്കുന്ന ടൈറ്റേനിയം വേരിയൻ്റാണ്. പിന്നെ ഈ ഒരു സെഗ്മെൻറ്റ്, ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഈ ഒരു വണ്ടി ഡെലിവർ ചെയ്യണ കുറേ സ്പെസിഫിക്കേഷൻസ് പ്രൊവൈഡ് ചെയ്യണ കുറേ കാര്യങ്ങളൊക്കെ ഫാന്റാസ്റ്റിക്കാണ്. സോ ചെറിയൊരു വിഷമം. ഫോർഡ് നല്ലൊരു വണ്ടിയാണ്, നല്ലൊരു ബ്രാൻഡാണ്, ശരിക്കും പറഞ്ഞാൽ ട്രസ്റ്റ് വർദ്ധി ബ്രാൻഡാണ്. ടാറ്റ അതേമാതിരി ഫോർഡ് ഇവരൊക്കെ വണ്ടി, ടൊയോട്ട ഇവരൊക്കെ വണ്ടി നമുക്ക് കണ്ണടച്ച് മേടിക്കാം. അതിൻ്റെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. അതേമാതിരി ഇനിയിപ്പോൾ ഫോർഡ് പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഇനി ഫർദർ ഇതൊക്കെ വണ്ടിയാണ് വരുന്നത്. ഇൻ്റർനാഷണൽ മാർക്കറ്റും ഡൊമസ്റ്റിക് മാർക്കറ്റിലും അവർ കണ്ടിന്യൂ വയ്ക്കാൻ പോകുന്നത് മസ്റ്റാങ്കും ഫോർഡ് എൻഡീവറാണ് ഇത് ആസ് പെർ ദ ന്യൂസ് ഇതുവരെ നമുക്കറിയണത്. മാക്സിമം ഈ വർഷം അല്ലെങ്കിൽ ലാസ്റ്റ് നെക്സ്റ്റ് ഇയർ വരെ ഇതിൻ്റെ ഉണ്ടാവുള്ളൂ. ലാസ്റ്റ് മന്ത് ഓഫ് നെക്സ്റ്റ് ഇയർ മാക്സിമം അപ്പോഴേക്കും എല്ലാം വൈൻഡ് ഓഫ് ചെയ്യും. ബിക്കോസ് $2 billion ലോസാണ് അവർ പറയുന്നത്. ഇറ്റ്സ് എ ഹ്യൂജ് എമൗണ്ട് ആക്ച്വലി. സോ പക്ഷെ നമുക്കൊരു ചെറിയ വിഷമം. എനിവേസ് നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യും. ഒരു ചെറിയൊരു വ്ളോഗായിരുന്നു, ജസ്റ്റ് ആൻ അപ്ഡേറ്റ് അബൌട്ട് ദ വണ്ടി. ബിക്കോസ് ഐ ലവ് ഫോർഡ്, എൻ്റെ വണ്ടി ഇക്കോസ്പോർട്ടാണ്, എനിക്ക് എൻ്റെ വണ്ടി ഭയങ്കര ഇഷ്ടമാണ്. ഫോർ എ റെഗുലർ ഡ്രൈവിംഗ് പേഴ്സൺ ഈ വണ്ടി സൂപ്പർ വണ്ടിയാണ്, കണ്ണടച്ച് കളിക്കാം. സോ നോക്കട്ടെ ഇനി വരുന്ന സമയത്ത് എനിക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുമോ ഇക്കോസ്പോർട്ട്, അല്ലെങ്കിൽ ഇക്കോസ്പോർട്ട് അല്ല ഫോർഡിൻ്റെ വണ്ടി എങ്ങനെയാണ്, പ്രൈസ് റേഞ്ച് എങ്ങനെയാവും. ഇനി ഫർദർ അപ്ഡേറ്റ്സിന് ഞാൻ കുറച്ചുകൂടി വീഡിയോസ് ഇടുന്നുണ്ട്, ഫർദർ അപ്ഡേറ്റ്സുള്ള അപ്ഡേറ്റഡ് വീഡിയോസ് ഞാൻ പോസ്റ്റ് ചെയ്യും. സോ സ്റ്റേ ട്യൂൺഡ്, സ്റ്റേ സേഫ്, സ്റ്റേ ഹെൽത്തി. കൊറോണ സമയമാണ്, എല്ലാവരും സൂക്ഷിച്ചിരിക്കുക. ബൈ ബൈ, ടേക്ക് കെയർ, സബ്സ്ക്രൈബ് യു, ലൈക്ക് യു, ടേക്ക് കെയർ, ബൈ. Yeah.